ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളിപ്പോൾ വീഡിയോ ഇട്ടിട്ട് കുറച്ച് ദിവസമായി കേട്ടോ. കുറച്ച് ദിവസം നല്ല ഏകദേശം ഒരു മാസത്തോളമൊക്കെ ആയിട്ടുണ്ട്. ഒരു മാസം കഴിഞ്ഞെന്ന് തോന്നുന്നു ഇട്ടിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളെല്ലാവർക്കും അസുഖം വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മളിപ്പോൾ ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക കേട്ടോ. തണുപ്പാകാൻ വേണ്ടിയിട്ടുള്ള ഇത് അപ്പം ചൂടുമല്ല തണുപ്പുമല്ലാത്ത നമുക്ക് പെട്ടെന്ന് അസുഖം പിടിക്കുന്ന ഒരു ക്ലൈമറ്റാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. കാറ്റും ഉണ്ട് ഇടയ്ക്ക്, അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് അസുഖം പിടിക്കാം. അപ്പോൾ പ്രത്യേകിച്ച് പിള്ളേർ സ്കൂളിൽ പോകുന്നതായതുകൊണ്ട് പിന്നെ സ്കൂളിൽ നിന്ന് അസുഖം കൊണ്ടുവന്നു. എൻ്റെ ഒച്ച ഇപ്പോഴും അടഞ്ഞാണ് കിടക്കുന്നത്. ജലദോഷവും ചുമയും ഒച്ചയെടുപ്പുണ്ട്. പനി അങ്ങ് മാറി, പക്ഷേ ബാക്കിയുള്ളതൊക്കെ ചുമയൊക്കെ വന്നിട്ട് അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ എല്ലാവരും അങ്ങ് സിക്കായി കേട്ടോ. ഇന്നാൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വീടിനുള്ളിൽ തന്നെ അത്യാവശ്യം ചെടികളൊക്കെ നമുക്ക് ഉണ്ടെന്നുള്ളത്. അപ്പം ഞാൻ അതിനകത്തുനിന്ന് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നൊരു തൈ വെച്ചിട്ടുണ്ട്. പനിക്കൂർക്കയുടെ തൈ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ അത്യാവശ്യം പോകാതെ ഇങ്ങനെ നമ്മളത് പരിപാലിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അതൊരു ഉപകാരമായി. അതുകൊണ്ടുള്ള ചെറിയൊരു എന്നാ പറയണ്ടേ, ചായയൊക്കെ ഉണ്ടാക്കാം നമുക്ക് അതിട്ടിട്ട്. അല്ലാതെ അതിൻ്റെ നീരൊന്നും കൊടുത്താൽ പിള്ളേരൊന്നും കഴിക്കത്തൊന്നുമില്ല. അല്ല, തേനിനകത്ത് ചാലിച്ച് പനിക്കൂർക്കയുടെ ഇലയുടെ നീരെടുത്തിട്ട് തേനിനകത്ത് ചാലിച്ച് കൊടുക്കുകയാണെങ്കിൽ അത് പിള്ളേർക്ക് ഇഷ്ടമാകും. അപ്പം ഇവിടെ ഞാൻ ചെയ്യാൻ പോണത് ചായ ആയിട്ട് എടുക്കുകയായിരുന്നു കേട്ടോ. അപ്പം കട്ടൻ ചായ ആണെങ്കിലും പാൽ ചായ ആണെങ്കിലും കുഴപ്പമില്ല. ഇപ്പം ഞാനിവിടെ കട്ടൻ ചായയിലാട്ടോ ആക്കുന്നത്. അപ്പം ഞാനിപ്പോൾ ഓഫീസിലെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുന്ന സമയമാണ്. വന്നതേ ഉള്ളൂ. ഒരു ചായ വെച്ച് കുടി. ഞാൻ നോക്കുമ്പോൾ എല്ലാവരും സിക്കാണ്. ഇപ്പം ഇവിടെ മോളൂട്ടി ഇവിടെ ഇങ്ങനെ കിടക്കുകയാണ്. ഞാൻ വന്നപ്പോൾ ഉറങ്ങിയിരിക്കുകയാണ് ആൾ. വയ്യ ആൾക്ക്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കുന്നില്ല, എൻ്റെ കൂടെ വീഡിയോയിലൊക്കെ വന്നിരിക്കുന്നതാണ്. അപ്പം നമുക്ക് പനിക്കൂർക്കയുടെ ഇലയൊക്കെ പറിച്ചിട്ട് നമുക്ക് ചായ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇത് ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പം ഒരു തണ്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഇത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ റൂമിനകത്ത് തന്നെ കേട്ടോ, നമ്മുടെ റൂമിൻ്റെ ഉള്ളിൽ തന്നെയുള്ള സാധനമാണ്. ഞാൻ പിന്നെ എന്താണെന്ന് വെച്ചാൽ സൂര്യപ്രകാശം, ഞാൻ ഇന്നാളത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ളത് തന്നെ, സൂര്യപ്രകാശം കിട്ടുന്ന ഒരു സൈഡിലോട്ട് നമ്മളങ്ങ് വെക്കുക. ഇവിടുത്തെ ചൂടിനെല്ലാം നിൽക്കത്തൊന്നുമില്ല. സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് വെച്ച് കഴിയുമ്പോൾ ഇലകൾ കുറച്ച് ചെറുതായിരിക്കും, എന്നാലും നമുക്ക് അത്യാവശ്യം ഇത് കണ്ടോ ഉണ്ട്. അത്യാവശ്യം ഇലകൾ, നല്ല വലിയ ഇലകളുണ്ട്. ഇതുപോലത്തെ വലിയ ഇലകൾ ഒരു 2 മതി കേട്ടോ. അപ്പം നമുക്ക് ഡെയിലി അത് യൂസ് ചെയ്യാമല്ലോ, വലിയ കുഴപ്പമില്ല. അപ്പോൾ ഇത് പറിച്ചെടുത്തിട്ട് നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം. അപ്പം ഞാനിതൊന്ന് പറിച്ചെടുക്കട്ടെ. 2 ഇല മതിയേ നമുക്ക്. അപ്പം ഞാനിത് ഇല നന്നായിട്ട് കഴുകുന്ന ഇച്ചിരി പൊട്ടിപ്പോയി, അതൊന്നും കുഴപ്പമില്ല. കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്ക് അടുത്ത പരിപാടി നോക്കാം. നമ്മുടെ ചായ വയ്ക്കുന്ന പാത്രത്തിൽ, ഏതെങ്കിലും പാത്രത്തിൽ ഒരു സോസ് പാനിൽ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളമേ, ഒരു 2 ഗ്ലാസോളം വെള്ളമുണ്ട്. ആ വെള്ളത്തിലേക്ക് നമുക്ക് പനിക്കൂർക്കയുടെ ഇല നമ്മൾ നേരത്തെ പറിച്ച് കഴുകിയെടുത്ത് വെച്ചത് അതങ്ങ് ഇട്ട് കൊടുക്കാം നമുക്ക്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ അതിനകത്തോട്ട് ഇഞ്ചി ഉണ്ടല്ലോ, ഇഞ്ചി ഞാൻ ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തേക്കുന്നതാണ്. ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇതുപോലെ ചതച്ചത്, അത് നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഒന്നുമില്ല. ഇനി അതിൻ്റെ കൂടെ ഇത് ഏലക്ക, ഞാനൊരു 2 ഏലക്ക ചേർത്തു. പിന്നെ ഒരു ഗ്രാമ്പൂ. ഓക്കെ. പിന്നെ ഇത് ഇഞ്ചിയുടെ ഒരു കഷ്ണം കൂടി ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചേർക്കാൻ പോണത് കുറച്ച് കുരുമുളക്. ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. കണ്ടോ, കുരുമുളക് ഒരു 4-5 മണി കുരുമുളക്, ചെറിയൊരു കഷ്ണം കറുവാപ്പട്ട. ഇത്രയേ ഉള്ളൂ, ഒരു കുഞ്ഞി പീസ്. ഓക്കെ, ഇത്രയിട്ട്. ഇനി ഇത് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഈ സാധനങ്ങളൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച് വെള്ളം ഇത്തിരി ഒന്ന് എന്താ പറയുക, ഇച്ചിരി ഒന്ന് പറ്റണം. കുറച്ച് പറ്റിയാൽ മതി. ഒരു 2 ഗ്ലാസ് വെള്ളമേ ഉള്ളൂ. കുറച്ചൊന്ന് പറ്റിയാൽ മതി. അപ്പോൾ അതിൻ്റെ നീരൊക്കെ ഇറങ്ങി ഇതിൻ്റെ എല്ലാം ഈ ഇലയുടെയൊക്കെ കളറങ്ങ് മാറും കേട്ടോ. അന്നേരം ആ സമയമാകുമ്പോൾ നമുക്ക് ചായപ്പൊടിയോ കാപ്പിപ്പൊടിയോ എന്താ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെന്ന് വെച്ചിടാം. വേണേൽ പാല് ചേർക്കേണ്ടവർക്കാണെങ്കിൽ പാല് ചേർക്കാം. ഞാനിവിടെ കട്ടൻ ചായ ആയിട്ടാണ് കേട്ടോ എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് ഇതൊന്ന് തിളയ്ക്കാൻ വരെ വെയിറ്റ് ചെയ്യാം. ഇത്തിരി പഞ്ചസാരയും കൂടെ ലാസ്റ്റ് ചേർക്കാം. പിള്ളേരൊന്നും കുടിക്കുകയില്ലെങ്കിൽ മാത്രം ഇത്തിരി പഞ്ചസാര കൂടെ ചേർത്തിട്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാം. ഇതൊന്നും തിളക്കട്ടെ നന്നായിട്ട്. അപ്പോൾ നമ്മുടെ ചായക്കുള്ളതൊക്കെ ഇങ്ങനെ റെഡിയായി വരുന്നുണ്ട്. അപ്പം ഒന്ന് തിളച്ചതേ ഉള്ളൂ കേട്ടോ, അതുകൊണ്ട് ഞാൻ ഓഫ് ചെയ്യുന്നില്ല. ഞാൻ തീ ഒന്ന് ഇച്ചിരി കുറച്ച് വെച്ചു. ഹൈ ഫ്ലെയിമിലായിരുന്നു ഇരുന്നത്, പെട്ടെന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ് ഹൈ ഫ്ലെയിമിൽ. ഇപ്പം ഞാൻ തീ ഒന്ന് കുറച്ചു. ഇനിയിപ്പോൾ അത് ഇലയൊക്കെ ഒന്ന് വാടി ആ ഇഞ്ചിയുടെയും ഇതിൻ്റെയൊക്കെ ഒന്ന് സത്തിറങ്ങാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യുകയാണേ. അപ്പോൾ ഇത് നമ്മുടെ ഇലയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ലതുപോലെ വാടിയിട്ടുണ്ട്. അതിൻ്റെ നീരൊക്കെ ഇറങ്ങി. നമുക്ക് ഇതിനകത്തോട്ട് ഞാൻ ചായപ്പൊടി ഇട്ട് കൊടുക്കുകയാണേ. മതി.
ഒരുപാട് കിടപ്പം വേണ്ട ഞങ്ങൾക്ക്. ഇനി ഇതിവിടെ ഇരുന്നിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് തിളച്ചോട്ടെ. നമ്മുടെ ചായ ഇവിടെ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ, നല്ലപോലെ തിളച്ചു, അതിൻ്റെ സത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഇത് നമുക്ക് അരിപ്പയിൽ വെച്ച് സാധാരണ ചായ കുടിക്കും പോലെ പഞ്ചസാര വേണമെങ്കിൽ ചേർക്കാം, വേണ്ടെങ്കിൽ ചേർക്കേണ്ട. ആ രീതിയിൽ നമ്മളൊന്ന് അരിച്ചിട്ടൊന്ന് എടുത്താൽ മതി. എന്നിട്ട് നമുക്ക് കുടിക്കാൻ പറ്റുന്ന ചൂടിൽ, നമ്മൾ ചായയൊക്കെ കുടിക്കുന്നൊരു ചൂടുണ്ടല്ലോ, ആ ചൂടിൽ കുടിച്ചാൽ മതി. നമ്മുടെ ജലദോഷവും തൊണ്ടയടപ്പും ഒക്കെ അങ്ങ് മാറിക്കിട്ടും കേട്ടോ. ഇതൊരു 3-4 ദിവസം അങ്ങ് അടുപ്പിച്ച് കുടിക്കുമ്പോൾ അതങ്ങ് മാറിക്കിട്ടും. അപ്പം തൊണ്ടയ്ക്ക് നല്ലൊരു സുഖമായിരിക്കും ഇത് കുടിക്കുമ്പോൾ. ആ ഒരു ചൂടോട് കൂടി ഈ ഒരു ഇതങ്ങ് കഴിക്കുമ്പോഴേ അതിൻ്റെ എല്ലാം നീരൊക്കെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് അത് കുടിക്കുമ്പോൾ നല്ലൊരു സുഖമാണ് കേട്ടോ. ഒരു 3-4 ദിവസത്തിൽ പോകും. അപ്പം ഞങ്ങൾ കുറേ നാൾ മരുന്നൊക്കെ കഴിച്ചു. ഇപ്പോൾ തൊണ്ടയുടെ ഇത് തുടങ്ങിയപ്പോഴാണ് ഞങ്ങളും ഇത് ചെയ്യാമെന്ന് ഓർത്തത്. ഇത്രയും നാളും തൊണ്ടയ്ക്ക് പ്രശ്നമില്ലായിരുന്നു, പനിയും ജലദോഷം പോലെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ തൊണ്ടയ്ക്കൂടെ ആയിക്കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ നാടൻ മരുന്നിലോട്ട് തന്നെ വന്നത്. ഇനിയിപ്പോൾ ഇത് ഒരു 3-4 ദിവസം കുടിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളുടെ ഒച്ചയൊക്കെ ഒന്ന് തെളിഞ്ഞു വന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഒരു 2 ദിവസം കൂടെ കുടിച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ സൗണ്ടിൻ്റെ ഒക്കെ ശരിയാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. മാറും, കാരണം നമുക്ക് വീട്ടിൽ നിന്ന് എൻ്റെ മമ്മിയൊക്കെ പറഞ്ഞു തന്നെയാണ്. അപ്പോൾ അതെന്തായാലും മാറും. ഇത് നമ്മുടെ കാത്തുകുഞ്ഞ് കാതൊക്കെ കുത്തി കേട്ടോ. ഞങ്ങളുടെ കഴിഞ്ഞ 1-2 വീഡിയോയിലൊക്കെ ഉണ്ട് നമ്മുടെ കുഞ്ഞുവാവ. അപ്പം അവൾക്കും പനിയൊക്കെ ആയിരുന്നു കേട്ടോ, പനിയും ജലദോഷവും ഒക്കെ ആയിരുന്നു. ഇപ്പോൾ ഇത് ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങളും എടുക്കാതെയൊക്കെ ഇരിക്കുകയായിരുന്നു, പനിയൊക്കെ ആയതുകൊണ്ട്. പിന്നെ ഞങ്ങളെ കണ്ടപ്പോൾ ഇങ്ങനെ ചാടി വന്നതാണ്. കഴിഞ്ഞ ദിവസം കമ്മലൊക്കെ കുത്തി ചുന്നരി കുട്ടിയായിട്ട് വന്നതാണ്. അല്ലേ കാത്തു? ഇതാരാ? ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. കാത്തുകുഞ്ഞിൻ്റെ വീട്ടിലുണ്ടോ പനിക്കൂർക്കയില? കാത്തുകുഞ്ഞിൻ്റെ പപ്പയും മമ്മിയും ഒക്കെ അതാണ് യൂസ് ചെയ്യുന്നത്. കാത്തുമോൾക്കും അത് ഇടയ്ക്ക് അത് തേനിനകത്തൊക്കെ ചാലിച്ച് കൊടുക്കാറുണ്ട് ജലദോഷമൊക്കെ വരുമ്പോൾ. ഇവിടെ കാത്തു, ഇതാരാ? കാത്തുമോനാണോ? ഇവിടെ നോക്കിച്ചേ. അവിടെ മോളൂട്ടി നിൽപ്പുണ്ട് കേട്ടോ, മോളൂട്ടീനെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഇത് ചായ കുടിക്കാൻ പാകത്തിനുള്ളത് ഞാൻ ആക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതുണ്ടോ, ഒന്ന് അരിച്ചെടുത്താൽ മതി. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സൂപ്പർ സാധനം കേട്ടോ. നമ്മുടെ ജലദോഷവും തൊണ്ടയടപ്പും ഒക്കെ മാറാൻ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഈ ക്ലൈമറ്റ് ചേഞ്ചിങ്ങിൻ്റെ സമയത്ത് യൂസ് ചെയ്യാൻ പറ്റിയൊരു സാധനമാണ് പനിക്കൂർക്കയില കൊണ്ടുള്ള ചായ അല്ലെങ്കിൽ കാപ്പി എന്തെങ്കിലും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.